പെരുമ്പാമ്പ് ശല്യത്തിൽ പുറതിമുട്ടുകയാണ് കണ്ണൂർ വളപട്ടണത്തുകാർ. വീടുകളിലും വീടുകളിലും കളിസ്ഥലങ്ങളിലും എല്ലാം പാമ്പെത്തുന്നുണ്ട്. രണ്ടു മാസത്തിനിടെ 10 പാമ്പുകളെയാണ് ജനവാസ മേഖലയിൽ നിന്നും പിടിച്ചത്. വനപാലകരെത്തി പിടിച്ചുകൊണ്ടുപോയവ തിരിച്ചെത്തുന്നുവെന്നാണ് പരാതി. അന്ന് കഴുത്തിൽ ചുറ്റിയ പാമ്പിൽ നിന്ന് പെട്രോൾ പമ്പ് ജീവനക്കാരുടെ സമയോചിത ഇടപെടലാണ് ചന്ദ്രന്റെ ജീവൻ രക്ഷിച്ചത്. വളപട്ടണം ടോൾ ബൂത്തിനടുത്തായിരുന്നു സംഭവം. വളപട്ടണത്തെ പതിവ് കാഴ്ചയാണിന്നത്. വീടുകളിലും ഇടവഴികളിലും എല്ലാം പാമ്പാണ്. കരയിൽ കുടുങ്ങിയ ഒരു പാമ്പിനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തി. കുറച്ച് കഷ്ടപ്പെട്ടു, എന്നാലും പ്രശ്നമില്ല. പാമ്പല്ലേ അമ്മാതിരി പാമ്പ് എന്ന് വെച്ചാൽ ഭയങ്കര പേടി. അതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാനും എല്ലാ ജനലും അടിച്ചിട്ടാന്നുള്ളത്. അടുക്കള വാൽ തുറക്കലേ ഇല്ല, എല്ലാം അടിച്ചിട്ടിട്ട്. പാമ്പ് നിറഞ്ഞതോടെ സുരക്ഷയൊരുക്കാൻ പല വഴി തേടുകയാണിവർ. എവിടെ നിന്നാണ് വളപട്ടണത്ത് ഇത്ര പാമ്പുകൾ? പ്രളയത്തിന് ശേഷമാണ് ഈ സംഭവങ്ങൾ ഇവിടെ വ്യാപകമായിട്ട് കാണുന്നത്. 2018 മുമ്പ് പെരുമ്പാമ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. സമീപകാലത്ത് ഇപ്പോൾ ഒരു 10-20 കേസുകളോളം റിപ്പോർട്ട് ചെയ്യുന്നു. ഫൈബർ ഫോം അടക്കമുള്ള നിരവധി വ്യവസായ സ്ഥാപനങ്ങളാണ് വളപട്ടണത്ത് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. ഇത്തരം ഒഴിഞ്ഞ ഇടങ്ങളിൽ നിന്നാണ് പാമ്പുകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് എന്നാണ് ഇവിടുത്തുകാരുടെ പരാതി. പിടിച്ച പാമ്പിനെ അവര് ഈ പുഴന്റെ വേറൊരു സൈഡിലോട്ടേക്ക് അവർ അതിനെ ഇളക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ അതന്നെ തിരിച്ച് വീണ്ടും ഇങ്ങോട്ടേക്ക് കയറി വരുന്ന ആയിരിക്കും. പാമ്പു ശല്യം വനം വകുപ്പ് ഗൗരവത്തിലെടുക്കണമെന്നാണ് വളപട്ടണത്തുകാരുടെ ആവശ്യം. കണ്ണൂരിൽ നിന്നും ബിജു ചെറുകുന്നത്തിനൊപ്പം സജിൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.